സൗദി ടൈംസ് വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. ഇന്ന് December 16 വ്യാഴം. സൗദിയിലെ ഏറ്റവും പുതിയ വാർത്തകൾക്ക് സൗദി ടൈംസ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ നിഷാദ് നൌഷാദ്. ഗൾഫ് രാജ്യങ്ങളുടെ ഐക്യം ഊട്ടിയുറപ്പിക്കുമെന്ന സന്ദേശത്തോടെ 42nd GCC ഉച്ചകോടി റിയാദിൽ സമാപിച്ചു. വെല്ലുവിളികളെ ഒറ്റക്കെട്ടായി നേരിടുമെന്ന പ്രഖ്യാപനമാണ് ഉച്ചകോടി അംഗീകരിച്ച പ്രഖ്യാപനം അടിവരയിടുന്നത്. നിക്ഷേപം വർദ്ധിപ്പിക്കാനും ധാരണയായി. റിയാദിലെ ദർഇയ കൊട്ടാരത്തിലായിരുന്നു ഉച്ചകോടി. ഗൾഫ് രാഷ്ട്രങ്ങളുടെ ആഭ്യന്തര സുരക്ഷയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ആർക്കും കഴിയില്ലെന്നും ഉച്ചകോടി വ്യക്തമാക്കി. സൗദിയിൽ 24 മണിക്കൂറിനിടെ 85 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. 81 പേർ രോഗമുക്തി നേടി. ഒരാൾ മരിച്ചു. രാജ്യത്തെ വിവിധ പ്രവിശ്യകളിൽ 30 പേർ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്നുണ്ടെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്ത് ഒരാഴ്ചയായി പുതുതായി കോവിഡ് ബാധിക്കുന്നവരുടെ എണ്ണത്തിൽ നേരിയ വർധനവാണ് രേഖപ്പെടുത്തുന്നത്. അതേസമയം കോവിഡ് വാക്സിൻ സ്വീകരിച്ചവരുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചതോടെ മരണസംഖ്യയും ഗുരുതരാവസ്ഥയിലുള്ള രോഗികളുടെ എണ്ണവും കുറഞ്ഞുവരുന്നത് ആശ്വാസമാണ്. സൗദിയിലെ ജിസാനിൽ ഹൂത്തികളുടെ ആക്രമണത്തിൽ വാഹനങ്ങൾക്കും വർക്ക്ഷോപ്പുകൾക്കും നാശനഷ്ടം. അഹമ്മദ് അൽമസാരിഹിലാണ് മിസൈൽ അവശിഷ്ടം പതിച്ച് നാശനഷ്ടം ഉണ്ടായത്. ഇന്നലെ വൈകുന്നേരമാണ് ആക്രമണ ശ്രമമെന്ന് സഖ്യസേന അറിയിച്ചു. അതിനിടെ ഹൂത്തി കേന്ദ്രങ്ങളിൽ സഖ്യസേന കനത്ത പ്രത്യാക്രമണം നടത്തി. ഇതിൽ 165 ഹൂത്തികൾ കൊല്ലപ്പെട്ടതായും അധികൃതർ അറിയിച്ചു. റിയാദ് സീസണിന്റെ ഭാഗമായി 200 കലാകാരന്മാർ 8 വേദികളിൽ സംഗീത വിരുന്ന് അവതരിപ്പിക്കുന്നു. മിഡിൽ ബീസ്റ്റ് സൗണ്ട് സ്റ്റോം എന്ന പേരിൽ അരങ്ങേറുന്ന പരിപാടി December 16 മുതൽ 19th വരെ നീണ്ടുനിൽക്കും. ലോകത്തെ ഏറ്റവും മികച്ച സംഗീത ഉപകരണങ്ങളും വെളിച്ച വിന്യാസങ്ങളുമാണ് പരിപാടിയുടെ പ്രത്യേകത. അറബ് ലോകത്തെ പ്രഗത്ഭരായ സംഗീത പ്രതിഭകളാണ് പരിപാടിക്ക് നേതൃത്വം നൽകുന്നത്. വേൾഡ് എക്സ്പോ 2030 ആതിഥേയത്വം വഹിക്കാൻ സൗദി അറേബ്യ ശ്രമം ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി പാരീസിൽ നടന്ന ബ്യൂറോ ഇന്റർനാഷണൽ എക്സ്പോസിഷൻസിന്റെ ജനറൽ അസംബ്ലി മീറ്റിംഗിൽ സൗദി അറേബ്യ പങ്കെടുത്തു. 2023 അവസാനം വോട്ടെടുപ്പോടെയാണ് രാജ്യത്തെ തെരഞ്ഞെടുക്കുന്നത്. സൗദി അറേബ്യക്ക് പുറമെ ദക്ഷിണ കൊറിയ, ഇറ്റലി, ഉക്രൈൻ, റഷ്യ എന്നീ 5 രാജ്യങ്ങൾ വേൾഡ് എക്സ്പോ ആതിഥേയത്വം വഹിക്കാൻ മത്സരരംഗത്തുണ്ട്. ദ കാർ മോട്ടോർ കാർ റാലിയിൽ മത്സരിക്കാൻ സൗദി വനിതകൾക്ക് ലൈസൻസ് അനുവദിച്ചു. സൗദി ഓട്ടോമൊബൈൽ ആൻഡ് മോട്ടോർ സൈക്കിൾ ഫെഡറേഷനാണ് ലൈസൻസ് അനുവദിച്ചത്. ഇതോടെ ധാനിയ അക്കീൽ, മഷേൽ അൽ ഒബൈദാൻ എന്നിവർ 2022 ദ കാർ റാലിയിൽ പങ്കെടുക്കും. January 1 ആരംഭിക്കാനിരിക്കുന്ന ദ കാർ റാലിയുടെ 44th എഡിഷനിൽ 2 വനിതകളും പങ്കെടുക്കും. സൗദി ടൈംസ് വാർത്താ നേരം നാളെ വീണ്ടും നിങ്ങളിലേക്ക് എത്തുന്നു. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.